ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ വേൾഡ്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് സാധാരണ ഇതെൻ്റെ ഉണ്ടെന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു തുള കാണുന്നുണ്ട്. ഇതുപോലെ തന്നെ നൂലിൻ്റെ തൊട്ട് ഇപ്പുറമായിട്ട് ഇവിടെ ഒരു തുള ഉണ്ട്. പിന്നെ ഇവിടെ ഒരു തുള ഉണ്ട്, ഇവിടെ തുളയുണ്ട്, ഇവിടെ പിന്നെ ഇവിടെ. ഇത് നമ്മളിങ്ങനെ മെഷീൻ ചവിട്ടുമ്പോൾ അല്ലെങ്കിൽ മോട്ടർ വെച്ച മെഷീനാണെങ്കിൽ അതും ഇങ്ങനെ എന്താ പറയുക, ടക്ക് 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 മറ്റു നീക്കുന്ന സ്ഥലമാണ്. സൂചി തന്നെ അഡ്ജസ്റ്റ് ചെയ്താക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെയൊക്കെയാണ് ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഓയിൽ ചെയ്യേണ്ടത്. ഈ ഓയിൽ ചെയ്യുന്ന ഭാഗത്ത് നല്ല നമുക്ക് ചില മെഷീനുകൾ നമ്മൾ അടിക്കുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും. ഇപ്പോൾ ഓയിൽ ചെയ്യുമ്പോൾ ഈ സൗണ്ടിൻ്റെ പ്രശ്നം, പിന്നെ കുറഞ്ഞ് കിട്ടും. അതുമാത്രമല്ല സ്റ്റിച്ചിങ് എല്ലാം സ്മൂത്തായിരിക്കും. പെട്ടെന്ന് ചവിട്ടാൻ അല്ലെങ്കിൽ മോട്ടറെല്ലാം പെട്ടെന്ന് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം ഇവിടെ കുറച്ച് ഓയിൽ ചെയ്യുന്നു, പിന്നെ ഇവിടെ ജസ്റ്റ് നൂല് അങ്ങോട്ട് ഇതാക്കാം, അല്ലെങ്കിൽ നൂല് ഇതാക്കാണ്ട് നമുക്ക് ഓയിൽ ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ ഉഷേൻ്റെ സിംഗിൾ മെഷീനാണെങ്കിൽ ഇവിടെയൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഓയിൽ ചെയ്യേണ്ടത്. അപ്പം എല്ലാവർക്കും എന്താ പറയുക, ഓയിൽ ചെയ്യണം അറിയിക്കും. എവിടെയൊക്കെ എങ്ങനെയല്ല കറക്റ്റ് ഓയിൽ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ടിരിക്കും. അറിയുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പം ഈ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പം നല്ല ഇതിൻ്റെ ബെൽറ്റ്, ഇപ്പം ഇതിൻ്റെ മോട്ടർ ഞാൻ അയച്ചു വെച്ചിട്ടാണുള്ളത്. ഇതിൻ്റെ മെല്ലെ ബെൽറ്റ് ഞാൻ അയച്ചാണ്, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക ഓയിൽ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇതിൻ്റെ ബെൽറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് മെല്ലെ ഇങ്ങനെ വെച്ച് ഇതാക്കുകയാണെങ്കിൽ കണ്ടോ, ഇതിൻ്റെ ഉള്ളിലെല്ലാം കുറേ നട്ടും ബോൾട്ടായിട്ടുള്ള സംഭവങ്ങളുണ്ട്. കണ്ടോ, അപ്പോൾ നമ്മൾ മെഷീൻ തിരിക്കുമ്പോൾ ഇതെല്ലാം ഉണ്ടോ, ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാൻ തുടങ്ങും. അപ്പം അവിടെയൊക്കെ ഇപ്പോൾ സാധാരണ നമ്മൾ സ്ക്രൂ ഉള്ള സ്ഥലത്തൊക്കെ ആണ് ഓയിൽ ചെയ്യേണ്ടത്. അങ്ങനെ അപ്പം ഞാൻ സാധാരണ ഓയിൽ ഒന്നിവിടെ ചെയ്യും. അപ്പം സാധാരണ ഭയങ്കര സൗണ്ടൊക്കെ വരുമ്പോൾ, പിന്നെ എന്താ പറയുക, മെഷീന് തകരാറ് വരാതിരിക്കുമ്പോഴൊക്കെയാണ് ഞാൻ ഓയിൽ ചെയ്യുന്നത്. ഓയിൽ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ മെഷീൻ ഏകദേശം എന്താ പറയുക 10 കൊല്ലത്തിൻ്റെ മേലെയായി. അപ്പം നമ്മൾ ഉപയോഗിക്കാത്ത അവസരങ്ങളിൽ ഇങ്ങനെ ഇടയ്ക്ക് ഓയിൽ ചെയ്ത് കൊടുത്താൽ മെഷീൻ അങ്ങനെ തകരാറൊന്നും വരില്ല. നമ്മളെല്ലാം ഇങ്ങനെ എന്താ പറയുക, ജസ്റ്റ് ചുരുത്താറോ അതുപോലെ ടൈറ്റാക്കുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം അവർ സ്റ്റിച്ചിങ് ഒന്നും പഠിച്ചിട്ടായിരിക്കില്ല. അപ്പം എല്ലാവരും പേശ് എല്ലാ തരത്തിലുള്ള മെഷീനും കൈകാര്യം ചെയ്യണമെന്നില്ല. അപ്പം ഇങ്ങനെയുള്ള നമുക്ക് ഉപയോഗിക്കാത്ത അവസരങ്ങളിൽ ഓയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മെഷീന് യാതൊരു തകരാറില്ലാണ്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. നമുക്ക് എത്ര കാലം വേണമെങ്കിലും വെക്കുകയും ചെയ്യാം. ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുക, ഒന്ന് ഓയിൽ ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ മെഷീൻ നല്ല വൃത്തിക്ക് കൊണ്ട് വെക്കുക. ഇപ്പോൾ നമ്മളിങ്ങനെ ഉപയോഗിക്കാൻ പൊടിയും അഴുക്കെല്ലാം അതിൻ്റെ ഇവിടെയെല്ലാം ഉണ്ടാകും. അപ്പോൾ അതൊന്നും നമ്മളില്ല ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുക. പിന്നെ ഉപയോഗിക്കാത്ത അവസരങ്ങളിൽ ഇതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്താൽ ഉപയോഗിക്കാത്ത തുണികളും കാര്യമൊക്കെ എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ മേലോട്ട് കവർ ചെയ്ത് കൊടുത്താൽ പൊടി പിടിക്കില്ല. ഈ പൊടിയാണ് പ്രധാനമായിട്ടും നമ്മുടെ മെഷീനെ തകരാറ് വരുത്താൻ കാരണമാകുന്നത്. അപ്പം നമ്മളെത്ര പൊടിയിലാണെന്ന് വിചാരിച്ചാലും പൊടി ഉണ്ടാവും. അതിന് വേണ്ടി നമ്മൾ തുണി ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ഓക്കെ, ഇതാണ് ഓയിൽ എന്നത്. അപ്പം എല്ലാവർക്കും മനസ്സിലായിക്കെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, അത് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസെല്ലാം അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസെല്ലാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, താങ്ക് യു. ഇനിയിപ്പം മൈ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലാണിത്. ഇപ്പം ഈ ചാനലിലൂടെ ഞാൻ പുതിയ എന്താ പറയുക വീഡിയോസൊക്കെ ഇടുന്നതാണ്. തീർച്ചയായും എല്ലാവരും ഷെയർ ചെയ്യണം, വാച്ച് ചെയ്യണം. ഓക്കെ, താങ്ക് യു. ഹായ്, പിന്നെ എന്തൊക്കെയാണ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഓയിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഓയിൽ ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങും. അപ്പം ആ നെറ്റിൻ്റെ വേൾഡിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാം ഓയിൽ ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ആദ്യം തയ്ക്കുന്നതിൻ്റെ മുമ്പേ ഒരു പഴയ തുണി എടുത്തിട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്യുക, അതിൻ്റെ മുകളിൽ തയ്ക്കാം. അപ്പം ഈ ഓയിലെല്ലാം ആ സ്റ്റിച്ചിങ് തുണീൻ്റെ മുകളിലാവും. അപ്പം അല്ലാത്ത പക്ഷേ നമ്മളിപ്പം പുതിയ ഏതാണോ തയ്ക്കുന്നത് അതിൽ തയ്ക്കാൻ തുടങ്ങിയാൽ അപ്പം ഓയിൽ കൊണ്ട് നമ്മൾ ഡ്രസ്സ് ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുമ്പോൾ ഇപ്പം നൂലിട്ടാണ് എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ആദ്യം ഒരു പഴയ തുണിയിലേക്ക് തയ്ക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ തുണി പോകാതിരിക്കാനുള്ള ഒരു ചാൻസ് കൂടിയാണത്. അപ്പം സ്റ്റിച്ച് റെഡിയാക്കാനും ഇപ്പം ഓയിൽ ഇട്ടുകയാണെങ്കിൽ ഒക്കെ പഴയ അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ഞാൻ കുറച്ച് തയ്ച്ച് നോക്കുമ്പം ഇതിലുള്ള എണ്ണയെല്ലാം പോയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഞാൻ പുതിയ തുണിയിലൊക്കെ തയ്ക്കുകയാണെങ്കിൽ ഒന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. ഇതൊക്കെ എന്താ പറയുക, സ്റ്റിച്ച് നന്നാക്കാനുള്ള ടിപ്സിൽ ഉള്ളതാണ്.